ദാ നോക്ക്, ഞാൻ ഇപ്പൊ വരാം. ഒരു 5 മിനിറ്റ് ഇത് കൊടുത്തിട്ട് വരുമ്പോ അതിന്റെ ഇടയിൽ അടി ഉണ്ടാക്കാൻ നിൽക്കരുത്. കേട്ടിക്കണല്ലോ? ആ ഒരു വീടായിരുന്നില്ല. എടാ വലിയ അല്ലെങ്കിലും ഇതെന്താ ഇപ്പൊ കഥ? പരീക്ഷ ഒക്കെ കഴിഞ്ഞല്ലോ. ദാ, കുറച്ച് ബിരിയാണിയാ. ഓ ആയിക്കോട്ടെ. അല്ല, ഇതെന്താണ് ഇപ്പൊ ഈ സമയത്ത് ഒരു പഠിത്തൊക്കെ? ഒന്നും പറയണ്ട, ഇന്നലെ വരെ ഇതൊന്നായിരുന്നല്ല അവസ്ഥ. പഠിക്കടാ. അതെ, അടുത്ത ആഴ്ച വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ തുടങ്ങിയതാ നന്നായത് 3. വെറുതെ അല്ല ഞാൻ നോക്കരുത്. എന്താ ഇങ്ങനെ ഇപ്പൊ നല്ല കുട്ടികളായിട്ട് അല്ല, അവിടെ എന്താ അവസ്ഥ? ഒന്നും പറയണ്ട. സ്കൂള് പൂട്ടി അന്ന് തുടങ്ങിയത്. ഇപ്പൊ തന്നെ ഞാൻ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞ് വന്നതാ. എന്തൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും നല്ല കറിയാം. എന്നാലേ ഇതൊന്ന് ട്രൈ ചെയ്തോക്കെ, ചിലപ്പോ ഓർക്കാം. ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. അതാ എന്തോ ഉണ്ട്, ഞാൻ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടല്ലേ ശരി.